ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ഹരേ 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 കൃഷ്ണ മാതാജി, പ്രണാം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും മാതാജി, പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് എത്ര ശ്ലോകം വരെ എടുത്തത്? ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം. 31 വരെ എടുത്തു അല്ലെ? അപ്പൊ നമ്മള് ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ കണ്ടത്? ലാസ്റ്റ് ക്ലാസ്സില് ഏത് ശ്ലോകം തൊട്ട് തുടങ്ങിയത്? നമ്മള് 15 തൊട്ടോ? 16 തൊട്ട്. അപ്പൊ നമ്മള് ധ്യാനത്തെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു അല്ലെ? അപ്പൊ യോഗത്തില് മിതത്വം പ്രാപിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതായത് ഭക്ഷണം നിയന്ത്രിക്കണം. അതായത് മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, നമ്മൾ എന്തുകൂടി ചെയ്യണം എന്ന് പറഞ്ഞു? നമ്മള് ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു. രണ്ടും ദോഷമാണ്, ആത്മീയ പുരോഗതിക്ക് തടസ്സം ഉണ്ടാകുന്നതാണ്. അമിതമായിട്ടുള്ള ഉറങ്ങുന്നതും അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് രണ്ടും. മിതത്വം പാലിക്കുന്നവനാണ് എന്ത് സാധിക്കുന്നത്? യോഗത്തില് മുന്നേറാൻ സാധിക്കുന്നതെന്ന് നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ അപ്പൊ അടിത്തറ എന്ന് പറഞ്ഞ എന്താണ്? ഭക്ഷണത്തിലും ഉറക്കത്തിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? മിതത്വം പാലിക്കുക എന്നുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അടുത്ത ശ്ലോകത്തിൽ നമുക്ക് എന്താ പറഞ്ഞത്? മനസ്സ് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കപ്പെട്ട് കഴിഞ്ഞാല് യോഗിക്ക് എന്ത് സാധിക്കും? യോഗത്തിൽ സ്ഥിരനാകാൻ സാധിക്കും. ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്നെല്ലാം മനസ്സ് മാറുന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത ശ്ലോകത്തിൽ കാണാം. അതായത് യോഗത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മനസ്സിനെ ശൂന്യമാക്കാന്നുള്ളതല്ല. എന്താണ് മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം? ഭഗവാനിൽ സ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണെന്നുള്ളത് നമുക്ക് അത് പറഞ്ഞു. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ അതിന് പറയുന്നത്, കാറ്റില്ലാത്ത സ്ഥലത്ത് ഇരിക്കുന്ന ദീപനാളം പോലെ യോഗിയുടെ മനസ്സ് എങ്ങനെയായിരിക്കും? സ്ഥിരമായിരിക്കും. അതൊട്ടും മാറ്റമില്ലാതെ ചഞ്ചലമില്ലാതെ ഇരിക്കുന്നുള്ളത്. അതാണ് ഒരു യോഗിയുടെ ലക്ഷണമായിട്ട് പറഞ്ഞത്. കാറ്റില്ലാത്ത സ്ഥലത്ത് ദീപം പോലെ കൃഷ്ണനില് സ്ഥിരമായ മനസ്സ്, അതാണ് ഒരു യോഗിയുടെ ലക്ഷണം എന്നുള്ളത് നമ്മൾ കണ്ടു. ഇനി അടുത്ത ശ്ലോകത്തില് 20 മുതൽ ഉള്ള ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? മനസ്സ് സമാധിയുടെ പരിപൂർണ അവസ്ഥയെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തന്നത്. അതായത് എങ്ങനെയാ നമ്മൾ പറഞ്ഞത്? അത് 23 വരെയുള്ള ശ്ലോകങ്ങൾ എങ്ങനെയാ പറഞ്ഞത്? സമാധിയിലെ പരിപൂർണ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഭൗതിക വിഷയങ്ങളിൽ നിന്നെല്ലാം പിന്മാറിയിട്ടുണ്ടാവും. പിന്നെ ജീവാത്മാവിനെ തന്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയാൻ സാധിക്കും. പിന്നെ ഇതിനേക്കാളും വലിയൊരു കാര്യം നേടാനില്ല എന്നുള്ളത് അദ്ദേഹത്തിന് ജീവാത്മാവിനെ അറിയാൻ പറ്റും. ദുഃഖങ്ങളോ സുഖം എന്ത് വന്നാലും എന്തുണ്ടാവില്ല? വ്യത്യാസം ഉണ്ടാവില്ല. പിന്നെ ദുഃഖങ്ങളെ അങ്ങനെ ഒന്നിനോടും ഒരു നമുക്ക് എന്തുണ്ടാവില്ല? ദുഃഖം വന്നാലും സുഖം വന്നാലും അത് ആ ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ എത്തുണ്ടാവുക. എന്തൊക്കെ വന്നാലും ആ ആത്മീയമായ സ്ഥാനത്ത് നിന്ന് ഒരിക്കലും ചാഞ്ചാട്ടം ഉണ്ടാവില്ല. പിന്നെ ദൃഢനിശ്ചയത്തോടെ ഉത്സാഹത്തോടു കൂടി ചെയ്യും. അതുപോലെ തന്നെ ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയിട്ടുണ്ടാകും. പിന്നെ ഭഗവാനിൽ വിശ്വാസം ഉറപ്പിച്ചൊരു വ്യക്തിയായിരിക്കും. പിന്നെ അതേപോലെ തന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, ധൈര്യത്തോട് വേണം യോഗ പരിശീലിക്കുക, വഴി മാറാൻ പാടില്ല, എല്ലാതും ഉപേക്ഷിച്ചൊരു വ്യക്തിയായിരിക്കും എന്ന് പറഞ്ഞു. പിന്നത്തേല് പറഞ്ഞു, അങ്ങനെ ക്രമേണ പടിപടിയായിട്ട് ഉയർന്നിട്ട് എന്ത് സാധിക്കും? ബുദ്ധിയോടുകൂടി സഹായത്താൽ സമാധിസ്ഥനാകുക. വിശ്വാസദാർഢ്യം മാറുന്ന ബുദ്ധിയുടെ സഹായത്താൽ മനസ്സിനെ ക്രമേണ സ്ഥിരപ്പെടുത്താനായിട്ട് സാധിക്കുക. അപ്പൊ പതുക്കെ ഭൗതികമായ ചിന്തകളിൽ നിന്നെല്ലാം പിന്മാറി ധൈര്യത്തോടെ വിവേകത്തോടെ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക. അതാണ് ചിന്ത. അപ്പൊ അനാവശ്യമായ ചിന്തകളെല്ലാം ഉപേക്ഷിച്ചിട്ടുണ്ടാവും.
അപ്പൊ ഈ പ്രക്രിയ എന്ന് വെച്ചാല് ആത്മീയ പുരോഗതി ക്രമേണ സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണിത് എന്നുള്ളത് നമുക്കതിൽ മനസ്സിലാക്കി തന്നു. അതായത് നമ്മൾ എന്താണ് ധൈര്യത്തോടും ക്ഷമയോടും കൂടി മനസ്സിനെ ക്രമേണ ഭഗവാനിൽ സ്ഥിരപ്പെടുത്താം. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു മനസ്സെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ചഞ്ചലമായിട്ടുള്ളതാണ്. ആ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എല്ലായിടത്തുനിന്നും പിൻവലിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണത്, അത് ആത്മാവിനെ അധീനനാക്കി ചെയ്യണം. അതായത് മനസ്സിനെ ആത്മാവിന്റെയും പരമാത്മാവിന്റെയും സേവനത്തില് സ്ഥാപിച്ചെടുക്കാനാണ് ചെയ്യേണ്ടത്. അതാണ് യോഗാഭ്യാസം എന്ന് പറഞ്ഞത്. ചഞ്ചലമായ മനസ്സിനെ വീണ്ടും വീണ്ടും ഭഗവാനിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. അത് ഒരു പ്രാവശ്യം ചെയ്താൽ പോരാ, ഇടയ്ക്ക് നമ്മൾ എപ്പോഴും ഇങ്ങനെ ചെയ്താണ് ഭഗവാനിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു മനസ്സായി കഴിഞ്ഞാൽ എന്താ ഗുണം അത് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മനസ്സിനെ നിയന്ത്രിച്ച് പരമമായിട്ടുള്ള ആത്മീയ സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. ആ യോഗിക്ക് ബ്രഹ്മഭൂതാവസ്ഥ പ്രാപിക്കാൻ സാധിക്കും. ഭഗവാന്റെ യഥാർത്ഥ സേവനത്തിൽ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ഉള്ള വ്യക്തിക്കാണ് അപ്പൊ എന്ത് ലഭിക്കുന്നത്, ബ്രഹ്മഭൂതാവസ്ഥ അല്ലെങ്കിൽ പരമാനന്ദം പ്രാപിക്കാൻ സാധിക്കുന്നത് മനസ്സിനെ ജയിച്ച ഭക്തിക്കായിരിക്കും. അപ്പൊ യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത് എന്താണ്, ഭഗവാന്റെ സേവനത്തിലാണ്, അല്ലാതെ ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നത് കൊണ്ടല്ല കിട്ടുന്നതെന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകത്തില് എന്ന് പറഞ്ഞ ബ്രഹ്മഭൂതാസ്തമാത്മാനം, അതല്ല ശ്ലോകം 29 അല്ലേ പറയേണ്ടത്? 28 പറയേണ്ടത്? 28 29. അപ്പൊ അടുത്തതിൽ പറഞ്ഞ എന്താണ്, ഒരു യഥാർത്ഥ യോഗി എന്ന് പറഞ്ഞത് സർവ്വജീവികളിലും എല്ലാത്തിലും ആരെ കാണും, പരമാത്മാവിന്റെ യഥാർത്ഥ സാന്നിധ്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാ ജീവികളെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം അത് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്, സമദർശിയായിട്ടുള്ള ശരിയായ യോഗി എന്ന് പറയുന്നത്. അതായത് എല്ലാ ജീവികളിലും ഭഗവാന്റെ സാന്നിധ്യം കാണുന്നു, എല്ലാവരെയും ഭഗവാന്റെ നിത്യദാസന്മാരായിട്ട് കാണാം. ഇതാണ് ഒരു യഥാർത്ഥ യോഗി കാണുന്നത്. എല്ലായിടത്തും ഭഗവാനെ കാണാൻ സാധിക്കും. ഭഗവാനിൽ നിന്ന് വേർപെട്ട് യാതൊന്നുമില്ല എന്ന് ആര് മനസ്സിലാക്കും, ആ യഥാർത്ഥ യോഗി മനസ്സിലാക്കും. എല്ലാ സൃഷ്ടിയിലും ഭഗവാന്റെ ശക്തിയുടെ പ്രവർത്തനം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ ഇല്ലാതെ ഒന്നിനും എന്തില്ല, നിലനിൽപ്പില്ല എന്നുള്ളതും ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം അത് നിത്യമായിട്ടുള്ളതാണെന്നും എല്ലാതും ഭഗവാന്റെ സംരക്ഷണത്തിലുള്ളതാണെന്നും എല്ലാം ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത്തരത്തിലുള്ള യോഗിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു 31 വരെ എടുത്തില്ലേ നമ്മള്, എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവ് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, എന്നെ ആരാധിച്ചു കൊണ്ടിരിക്കും. എല്ലാത്തിനും ലക്ഷ്യം ഭഗവാന്റെ സേവനം തന്നെയാണ്. പരമാത്മാവും ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞതില്ല. ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട്, ഞാൻ ആരാണ് അവിടെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണനായിട്ടുള്ള ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്നെ എന്ത് ചെയ്യും, എന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുക. എല്ലാ പ്രവൃത്തികളിലും ഭഗവാനെ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുക. അതാണ് ആര്, യഥാർത്ഥ യോഗി. ഭക്തിയോഗിയാണ്. അപ്പോ യഥാർത്ഥ ധ്യാനയോഗി എന്ന് പറയുന്നത് ഭക്തിയോഗിയാണെന്നാണ് ഇവിടെ പറഞ്ഞത്. അതായത് എല്ലാ സാഹചര്യത്തിലും ഭഗവാന്റെ സേവനയില് സ്ഥിരമായിട്ട് ജീവിക്കുന്നവനാണ് ആര്, യഥാർത്ഥ യോഗി എന്ന് പറയുന്നത്. അപ്പൊ അതുവരെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കയറി കഴിഞ്ഞോ? 13 വരെ ഉള്ളൂ. മാതാജി അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാനിപ്പോ ഈ ലിങ്ക് ലോക്ക് ചെയ്യാൻ വേണ്ടിട്ടായിരുന്നു. ഇത് എല്ലാവരും കയറുന്ന ലിങ്ക് അല്ലേ, അപ്പൊ ആരെങ്കിലും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കില്ലെങ്കിൽ. ഇനി ആരെങ്കിലും കയറാറുണ്ടോ ക്ലാസ് വരുന്ന? കഴകാലല്ലേ, വരുന്നവരെല്ലാരും വന്നല്ലോ അല്ലേ? 13 ആൾക്കാരുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി അഥവാ നിങ്ങൾ ആരെങ്കിലും ലെഫ്റ്റ് ആവാണെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടണം കേട്ടോ. എന്നാല് ഇതിപ്പോ ലോക്ക് ചെയ്യാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ എങ്ങാനും ലെഫ്റ്റ് ആയി പോവാണെങ്കിൽ വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇടാം. ഒന്നുകിൽ നമ്മളെ ഗ്രൂപ്പിൽ ഇടാൻ പറ്റില്ല അല്ലേ, ഒന്നുകിൽ സുജിത മാതാജിക്ക് മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാമത് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ലിങ്ക് ലോക്ക് ചെയ്തു. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി 32 ശ്ലോകം തൊട്ടാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്.
ലിങ്കിൽ ഇങ്ങനെ എല്ലാവരും കയറുന്നതല്ലേ എപ്പോഴും. എപ്പോ ഓണാക്കിയാലും ഈ ലിങ്കിൽ ആളുണ്ടാവും. നെറ്റ് സ്ലോ ഓടുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 32. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി അർജുന സുഖം വാ യതി വാ ദുഃഖം സായോഗി പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശ്യനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പോൾ ഒരു ഉത്തമനായ യോഗിയുടെ സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ജീവികളെയും അവരുടെ ദുഃഖത്തിലും സുഖത്തിലും തന്നോട് സദൃശ്യനായി കാണാം. തനിക്കുണ്ടാകുന്ന സുഖം പോലെ തനിക്കുണ്ടാകുന്ന ദുഃഖം പോലെ കാണുന്ന വ്യക്തിയാണ് ആര്? ഒരു ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. താനും ഭഗവാനുമായുള്ള ബന്ധം മറന്നുപോകുന്നത് ആണ് ജീവന് ദുഃഖത്തിന് കാരണം. മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും കൃഷ്ണൻ തന്നെയാണെന്ന് ബോധ്യമാകുന്നതാണ് സുഖത്തിന് കാരണം. അപ്പൊ നമ്മുടെ ദുഃഖത്തിന് കാരണം എന്താണെന്ന് ഇവിടെ പറയാണ്. ദുഃഖത്തിന് കാരണം എന്താണ്? ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം മറന്നു പോകുക. അതാണ് നമ്മുടെ ദുഃഖത്തിന് കാരണം. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്താണ്? നമ്മളെല്ലാം ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും നമ്മൾ തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നു. നമ്മൾ ആ പരമാത്മാവായിട്ടുള്ള ആ കാരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ തന്നെയാണ് എല്ലാറ്റിനും കാരണം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളുടെയും കാരണം നമ്മൾ തന്നെയാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ അധ്യായം 18-ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ. ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അവിടെ എന്ത് വേണം? 5 കാരണങ്ങൾ വേണം. അതിൽ ഒരെണ്ണാണ് ആര്? പരമാത്മാവ്. അപ്പൊ പക്ഷെ പരമാത്മാവിനെ മറന്നു പോകുന്നവരെന്ത് ചിന്തിക്കും? ഈ പ്രവൃത്തി ചെയ്യാൻ കാരണം ഞാനാണ്, അതായത് കർത്താവ് ഞാനാണെന്ന് ആര് ചിന്തിക്കുന്നു? നമ്മൾ ചിന്തിക്കുന്നു. മറന്നു പോകുന്നവര് അല്ല. മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവ്, സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമ, ജീവാത്മാക്കളുടെ സുഹൃത്ത് ഭഗവാൻ തന്നെയാണെന്ന് ബോധ്യമാകുന്നതാണ് എന്ത്? സുഖത്തിന് കാരണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. കൃഷ്ണാവബോധം ആനന്ദകരം എന്നറിവുള്ളത് കൊണ്ട് ഭക്തർ മറ്റുള്ളവർക്കും അത് പകർന്നു കൊടുക്കാൻ ശ്രമിക്കും. കൃഷ്ണാവബോധവാനാകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഏവരെയും ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഉത്തമ യോഗി അത്രേ ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട സേവകനും അയാൾ തന്നെ. അപ്പോൾ ഒരു ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ എന്ന് പറഞ്ഞത് ആരാണ്? ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ആനന്ദകരം നിറഞ്ഞതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്ന വ്യക്തി. കൃഷ്ണാവബോധത്തെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരെയും ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ. അതായത് ഭഗവാനെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക, ഭഗവാനെ പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ നാമത്തെ പ്രചരിപ്പിക്കുക, ഭഗവാന്റെ ഉപദേശം പ്രചരിപ്പിക്കുക. അങ്ങനെയുള്ള വ്യക്തികളാണ് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ എന്നാണ് പറയുന്നത്. ഭഗവാൻ പറയുന്നത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട സേവകനും അയാൾ തന്നെയാണ്. നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഹ. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, തൻ്റെ ഉത്കർഷത്തിൽ മാത്രം താല്പര്യമുള്ളൊരു യോഗിക്കും ഭഗവത് ഭക്തനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അപ്പം ഭഗവാൻ പറയുന്നത് അതാണ്, ഒരു യോഗിക്കും ഭഗവാന്റെ ഭക്തനും തമ്മിലുള്ള വ്യത്യാസം. ഭക്തൻ എന്ത് ചെയ്യും? തനിക്ക് കിട്ടിയ സൗഭാഗ്യം മറ്റുള്ളവർക്കും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന വ്യക്തിയാണ് ഭക്തൻ. ധ്യാനത്തിൽ പരിപൂർണമായി മുഴുകാൻ വേണ്ടി വിജന സ്ഥലത്ത് പോകുന്ന യോഗി ഏവർക്കും കൃഷ്ണാവബോധമുള്ളവനാക്കാനായിട്ട് ആവുന്നത്ര യത്നിച്ചു പോരുന്ന ഒരു ഭക്തനെ പോലെ പരിപൂർണനാകില്ല. ഒരു ഭക്തൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക, എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള അവസരം ഉണ്ടാക്കാനാണ് ഭക്തൻ ശ്രമിക്കുന്നത്. പക്ഷെ ഒരു യോഗിയാണെങ്കിലോ തൻ്റെ ധ്യാനം പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ട് വിജനമായ സ്ഥലത്ത് പോയി ഇരുന്ന് ധ്യാനിക്കുന്ന വ്യക്തിയാണ് യോഗി. ആ യോഗിയേക്കാൾ കൂടുതൽ പരിപൂർണത ആർക്കാണ് കിട്ടുന്നത്? അല്ലെങ്കിൽ പൂർണ്ണൻ ആരാണ്? ഭക്തൻ തന്നെയാണ്. കാരണം കൃഷ്ണാവബോധം മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് ആവുന്നത്ര യത്നിച്ചു പോരുന്ന വ്യക്തിയാണ് ആര്? ഭക്തൻ എന്ന് പറയുന്നത്. അർജുന ഉവാച. അപ്പൊ അർജുനൻ ഇതൊക്കെ കേട്ടപ്പോൾ അർജുനന്റെ ചോദ്യം വരാണ് അടുത്തത്. എന്താണ്?
അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാസ്ഥിതാം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്ന് തോന്നുന്നു. അപ്പൊ അർജുനൻ പറയാണ്, അർജുനൻ എന്താ ചിന്തിക്കുന്നത്? ഇപ്പൊ ഭഗവാൻ ഈ പറഞ്ഞു കൊടുത്ത യോഗ പദ്ധതി, ആദ്യം മനസ്സിനെ നിയന്ത്രിക്കാൻ പറഞ്ഞു, പിന്നെ ഉറക്കം നിയന്ത്രിക്കണം, ഭക്ഷണം നിയന്ത്രിക്കണം, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അല്ലെ. പക്ഷെ അത് അപ്രായോഗികമാണ്, അത് പ്രായോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രല്ല ഞാൻ ചഞ്ചല മനസ്കനാണ്, അതെനിക്ക് താങ്ങാവുന്നതല്ലെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അർജുനന് പല വിധത്തിലും മേന്മയുണ്ടെങ്കിലും ഒരു പ്രായോഗിക മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹം യോഗാനുഷ്ഠാനം സാധ്യമല്ലെന്ന് കരുതുന്നു. രാജവംശജാതനും സദ്ഗുണസമ്പന്നനും യുദ്ധവീരനും ആയുഷ്മാനും സർവോപരി പരമദിവ്യോത്തമ പുരുഷനുമായ ഭഗവാന്റെ ഉറ്റ സുഹൃത്താണ് ആര്? അർജുനൻ. എന്നിട്ടും അദ്ദേഹം പറയാണ് എനിക്കിത് ചെയ്യാൻ സാധിക്കില്ല എന്ന്. അന്ന് 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ന് നമുക്കുള്ളതിനേക്കാൾ വളരെയധികം സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും അർജുനൻ ഈ യോഗ പദ്ധതി നിരാകരിച്ചു. അദ്ദേഹം അത് അനുഷ്ഠിച്ചതായി ചരിത്രത്തിൽ എവിടെയും പറയുന്നില്ല. അതുകൊണ്ട് ഈ യോഗാ പദ്ധതി കലിയുഗത്തിൽ അസാധ്യമായിട്ടാണ് കരുതേണ്ടത്. ദുർലഭം ചിലർക്ക് സാധിച്ചെന്ന് വരാമെങ്കിലും സാമാന്യ ജനങ്ങൾക്ക് അത് ദുഷ്കരം തന്നെയാണ്. പല വിദ്യാലയങ്ങളിലും സംഘടനകളിലും യോഗാനുഷ്ഠാനം അനുകരിച്ചു പോരുന്നവർ അതിൽ സംതൃപ്തരാണെങ്കിൽ തന്നെയും തീർച്ചയായും സമയം പാഴാക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. അഭിഷ്ട ലക്ഷ്യത്തെ സംബന്ധിച്ചിടത്തോളം തീരെ അജ്ഞരാണവർ. അപ്പോൾ ഇവിടെ അർജുനൻ തന്നെ പറയാണ്, തനിക്ക് എന്താണ്, തനിക്ക് തനിക്ക് പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല ഈ യോഗ പദ്ധതി എന്ന് പറയാണ്. അപ്പോൾ 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്നത്തെക്കാളും സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു യോഗ പദ്ധതികൾ ചെയ്യാൻ വേണ്ടി. എന്നിട്ടും അർജുനൻ അത് നിരാകരിച്ചെങ്കിൽ അപ്പൊ ഇന്ന് കലിയുഗത്തിൽ നമുക്കത് പറയേണ്ട ആവശ്യം തന്നെയില്ല. അപ്പൊ ദുർലഭം ചിലർക്ക് സാധിച്ചെന്ന് വരാമെങ്കിലും സാധാരണ ജനങ്ങൾക്ക് അത് വളരെ ദുഷ്കരമായിട്ടുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പൊ യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്, ആത്മാവിന്റെ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട് ആരെ കണ്ടുപിടിക്കണം, നമുക്ക് ആരുമായിട്ട് ബന്ധം ചേരാം, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, അതാണ് യോഗ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സാക്ഷാത്കാരത്തില് ആത്മസാക്ഷാത്കാരം എത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലാതെ നമ്മൾ വെറുതെ നമ്മൾ ഈ പറഞ്ഞ സംഘടനകളിലും ഒക്കെ ചേർന്ന് ചെയ്യുന്നതിൽ എന്തില്ല, ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല, നമ്മുടെ പരമമായ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. അങ്ങനെ എത്താത്തടത്തോളം കാലം നമ്മൾ ചെയ്യുന്നത് എന്താണ്, വെറുതെ സമയം പാഴാക്കലല്ലാതെ വേറെ ഒന്നുമല്ല എന്നുള്ളതും കൂടി ഇവിടെ പറയാനെടുത്ത്. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ഫലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. എന്താ അർജുനൻ പറയുന്നത്? മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ മനസ്സെന്ന് പറയുന്നത് ചഞ്ചലമായിട്ടുള്ളതാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണെന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ടെന്നാണ് ആർക്ക് തോന്നുന്നത്? അർജുനന് തോന്നുന്നത്. അർജുനൻ പറയാണ്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, ബലമേറിയതാണെന്നാണ് അർജുനൻ പറയുന്നത്. കാറ്റിനേക്കാളും ബുദ്ധിമുട്ടാണ് എന്തിനെ പിടിച്ചു നിർത്താൻ, മനസ്സിനെ പിടിച്ചു നിർത്താനെന്ന് അർജുനൻ ചിന്തിക്കുന്നു. അപ്പൊ മനസ്സിന് വഴി കാട്ടേണ്ടതാണ് ബുദ്ധി. എങ്കിലും തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുന്നു. കടുത്ത രോഗബാധ ഔഷധങ്ങളുടെ ശക്തി തോൽപ്പിക്കുന്നത് പോലെ അങ്ങനെ വഴക്കമില്ലാത്ത ഒരു മനസ്സിനെ യോഗാചര്യ കൊണ്ട് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. പക്ഷെ അർജുനനെ പോലുള്ള ഒരു പ്രാപഞ്ചികന് അത് സാധ്യമല്ല. ആധുനിക മനുഷ്യനെ കുറിച്ച് പിന്നെന്ത് പറയാനാണ്? അപ്പൊ മനസ്സിനെ വഴികാട്ടേണ്ടതാണ് എന്ത്? ശരിക്കും ബുദ്ധി. പക്ഷേ അത് തൻ്റെ വാശിയും ബലവും കൊണ്ട് അത് എപ്പോഴും എന്ത് ചെയ്യാണ്? ഈ ബുദ്ധിയെ കീഴടക്കി വെക്കുകയാണ് മനസ്സ്. കടുത്ത രോഗബാധകളുടെ ഔഷധങ്ങളുടെ ശക്തിയെ തോൽപ്പിക്കുന്നത് പോലെ അങ്ങനെ വഴക്കമില്ലാത്ത ഒരു മനസ്സിനെ യോഗാചര്യ കൊണ്ട് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അപ്പൊ വഴക്കമില്ലാത്ത മനസ്സിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം? യോഗാചര്യയിലൂടെ നിയന്ത്രിക്കാം. പക്ഷേ അർജുനനെ പോലുള്ള ഒരു പ്രാപഞ്ചികൻ അത് സാധ്യമല്ല. അപ്പൊ പിന്നെ ആധുനിക മനുഷ്യരെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമുണ്ടോന്നാണ് ഇവിടെ പറയുന്നത്. ആഞ്ഞടിക്കുന്ന കാറ്റിനെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല. പ്രക്ഷുബ്ധമായ മനസ്സിനെ പിടിച്ചു നിർത്താൻ അതിലേക്കാളും പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന മോക്ഷദായക മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക. അത് മാത്രമാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം. അപ്പൊ ഈ കലിയുഗത്തില്
മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം എന്താണ്? മോക്ഷദായക മഹാമന്ത്രം, മോക്ഷദായകമായിട്ടുള്ള മഹാമന്ത്രം ജപിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായമായിട്ട് പറയുന്നത്. സവൈമന കൃഷ്ണ പാദാരവിന്ദയോ എന്നതാണ് ഇതിന് നിർദ്ദിഷ്ടമായ പദ്ധതി. തന്റെ മനസ്സ് പൂർണ്ണമായി കൃഷ്ണനിൽ അർപ്പിക്കുക, എന്നാൽ മാത്രമേ മനസ്സിനെ അലട്ടുന്ന മറ്റു പ്രവൃത്തികളെല്ലാം ഇല്ലാതാക്കുള്ളൂ. അപ്പൊ നമ്മളെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ മാറണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മുടെ എല്ലാ പ്രവൃത്തികളും എല്ലാറ്റിലും എന്ത് ചെയ്യുക? എല്ലാതും പൂർണ്ണമായിട്ട് ഭഗവാന് സമർപ്പിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രവൃത്തികളെല്ലാം ഇല്ലാതാകുന്നുള്ളൂ. അപ്പൊ എല്ലാതും പൂർണ്ണമായിട്ട് മനസ്സിൽ ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ് അതിനൊരു പോംവഴിയായിട്ട് പറയുന്നത്. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത് അർജുനനോട്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പോ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ പറഞ്ഞത് കറക്റ്റാണ്. അസ്ഥിരമായ മനസ്സിനെ അടക്കാന്ന് പറഞ്ഞാല് അത് തീർച്ചയായും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കും. ഇപ്പൊ ഭഗവാൻ പറയാണ്, അപ്പൊ അർജുനൻ എന്താ പറഞ്ഞത്? കഴിഞ്ഞ ശ്ലോകത്തില് അർജുനൻ പറഞ്ഞത്, ഭഗവാനോട് പറഞ്ഞത് എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു അല്ലെ? ഭഗവാനോട് അർജുനൻ പറഞ്ഞതാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞു. നടക്കുന്ന കാര്യമല്ല. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ഫലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അതായത് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തത് ആണ്, ബലമേറിയതാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അത് എളുപ്പത്തിൽ സാധിക്കും. എങ്ങനെയാണ്? മനസ്സിനെ കീഴടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നിനക്ക് എളുപ്പത്തിൽ സാധിക്കും. എങ്ങനെ? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും നിനക്കത് ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ ഒന്നിനോട് എന്തുണ്ടാവാൻ പാടില്ല, നമുക്ക് ആസക്തി ഇല്ലാതെ നമ്മളത് അതായത് നമ്മൾ എങ്ങനെ നിൽക്കാം? ന്യൂട്രലായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ ഒന്നും നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ യുക്തമായ പരിശീലനം കൊണ്ടാണെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? നിനക്ക് എളുപ്പത്തിൽ തന്നെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നു. അപ്പൊ കൃഷ്ണനെ പറ്റി എത്ര കണ്ട് കേൾക്കുന്നുവോ അത്ര കണ്ട വിജ്ഞാനം ഉണ്ടാകുന്നതാണ്. കൃഷ്ണനിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന ഏതിലും ഒരാൾക്ക് വിരക്തി തോന്നുകയും ചെയ്യും. ഭഗവത് അർപ്പണമായിട്ടല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ വൈരാഗ്യം നേടാൻ സാധിക്കും. അപ്പൊ എത്രത്തോളം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? ഭൗതികമായ വിഷയങ്ങളിൽ, അല്ലെങ്കിൽ ഭഗവാനെ പിന്തിരിപ്പിക്കുന്ന വിഷയങ്ങൾ, നമ്മളിൽ നിന്ന് ഭഗവാനെ പിന്തിരിപ്പിക്കുന്ന വിഷയങ്ങളിൽ നമുക്ക് വിരക്തി തോന്നിക്കൊണ്ടേയിരിക്കും. കൃഷ്ണനെ കുറിച്ച് കേൾക്കുന്നത് കൊണ്ട് ഒരാൾ പരമാത്മാവിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഈ ആകർഷണത്തെയാണ് പരേശാനുഭൂതി, ആത്മീയ സംതൃപ്തി എന്ന് പറയുന്നത്. വിശന്ന് വലഞ്ഞവന് താൻ ഉണ്ണുന്ന ഓരോ ഉരുളയും നൽകുന്ന സംതൃപ്തിയോട് സദൃശ്യമാണിത്. വിശപ്പുള്ളപ്പോൾ എത്ര കണ്ട് ഭക്ഷിക്കുന്നുവോ അത്ര കണ്ട് ഒരാൾക്ക് സംതൃപ്തിയും കരുത്തും വർദ്ധിക്കുന്നതായി അനുഭവപ്പെടും. അതേപോലെ ഭക്തിയുടെ സേവനം കൊണ്ട് മനസ്സ് ഭൗതിക ഉദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ ഒരാൾ ദിവ്യ സംതൃപ്തി അടയുന്നു. വിദഗ്ധ ചികിത്സ കൊണ്ടും ശരിയായ ഭക്ഷണം കൊണ്ടും രോഗം ഭേദമാവുന്നത് പോലെ കൃഷ്ണന്റെ അതീന്ദ്രിയമായ ലീലകളെ കുറിച്ച് കേൾക്കുന്നത് മോഹാകുലമായ മനസ്സിന് വിദഗ്ധ ചികിത്സയും കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് ദുരിതം അനുഭവിക്കുന്ന യോഗിക്ക് പഥ്യഭോജനവും അത്രേ. ഈ ചികിത്സയാണ് കൃഷ്ണാവബോധ പ്രക്രിയ. അപ്പൊ കൃഷ്ണാവബോധ പ്രക്രിയ അതായത് ഇവിടെ പറഞ്ഞെന്താണ്? ഭഗവാനെ കുറിച്ച് എത്രത്തോളം നമ്മൾ കേൾക്കുന്നുണ്ടോ അത്രത്തോളം നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടും. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ആത്മീയ സംതൃപ്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പരേശാനുഭൂതി എന്ന് പറയുന്നത്. അപ്പൊ വിശന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് താൻ ഉണ്ണുന്ന ഓരോ ഉരുളയും എങ്ങനെയാണ്? വളരെയധികം സംതൃപ്തിയോടെയാണ് അയാൾ കഴിക്കുന്നത്. എത്രത്തോളം വിശപ്പുള്ളപ്പോ എത്ര കണ്ട് ഭക്ഷിക്കുന്നുവോ അത്ര കണ്ട് അയാൾക്ക് സംതൃപ്തി അനുഭവപ്പെടും, കരുത്ത് വർദ്ധിക്കുന്നതായിട്ട് തോന്നും. അതേപോലെ തന്നെ ഭക്തിയുടെ സേവനം കൊണ്ട് ഒരു വ്യക്തിക്ക് എന്താണ്? ആ വ്യക്തിയുടെ മനസ്സ് ഭൗതികമായിട്ടുള്ള ഉദ്ദേശങ്ങളിൽ നിന്നെല്ലാം പിന്മാറുമ്പോൾ അയാൾക്ക് എന്തനുഭവിക്കും? ദിവ്യമായ സംതൃപ്തി അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വിദഗ്ധമായ ചികിത്സ കൊണ്ട്, ശരിയായ ഭക്ഷണം കൊണ്ട് രോഗം ഭേദമാവുന്നത് പോലെ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് കേൾക്കുന്നത് ആ മനസ്സിനെ വിദഗ്ധ ചികിത്സ, അല്ലെങ്കിൽ കൃഷ്ണനെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത്
എങ്ങനെയാണ് ദുരിതം അനുഭവിക്കുന്ന രോഗിക്ക് പഥ്യഭോജനമാണ്. അപ്പൊ അതാണ് എന്ത് കൃഷ്ണാവബോധ പ്രക്രിയ. അപ്പൊ എത്രത്തോളം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുവോ അത്രത്തോളം നമുക്ക് എന്താണ് ഈ ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് വിരക്തി ഉണ്ടാകാനും അതുപോലെ തന്നെ ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ ആകർഷണം ഉണ്ടാകാനും നമ്മളെ സഹായിക്കുന്നതാണ്. അസംയതാത്മന യോഗോ ദുഷ്പ്രാപ ഇതി മേമതി. അസംയതാത്മന യോഗോ ദുഷ്പ്രാപ ഇതി മേമതിഹി വശ്യാത്മന തു യതദാ ശക്യോ വാപ്തുമുപായതഃ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധം ശ്രമിക്കുന്നതിനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ പറയുന്നത് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവന് ആത്മസാക്ഷാത്കാരം വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടുന്ന വിധത്തിൽ ശ്രമിക്കുന്നവനാണെങ്കിലോ അതിൽ വിജയം കൈവരിക്കാനായിട്ട് നിശ്ചയമായിട്ടും എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാന്റെ അഭിപ്രായം. ഭഗവാൻ പറയുന്നത് അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാത്തവർക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് വളരെ പ്രയാസമാണ്. മനസ്സിനെ കീഴടക്കി വേണ്ട വിധത്തിൽ ശ്രമിക്കുന്നവന് വിജയം നിശ്ചയമായിട്ടും ഉണ്ടാകും. ഭൗതിക സുഖങ്ങളിൽ മനസ്സ് മുഴുകിയിരിക്കുമ്പോൾ യോഗാനുഷ്ഠാനത്തിന് യത്നിക്കുന്നത് മുകളിൽ വെള്ളമൊഴിച്ച് ചുവട്ടിൽ തീ കൂട്ടുവാൻ പാടുപെടുന്നത് പോലെയാണ്. മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. അത്തരമൊരു യോഗാ പ്രദർശനം ഭൗതികമായി ലാഭകരമായേക്കാം. ആത്മീയ ഉത്കൃഷ്ടത്തെ സംബന്ധിച്ചിടത്തോളം നിഷ്പ്രയോജനമാണത്. അതുകൊണ്ട് ഭക്തൻ നിരന്തരം പ്രേമപൂർവകമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തി മനസ്സിനെ സ്വാധീനിക്കണം. അപ്പോൾ ഇവിടെ പറയുന്നത് മനസ്സിനെ സ്വാധീനിക്കുന്ന, മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറയണം. ഭൗതിക സുഖങ്ങളിൽ മനസ്സ് മുഴുകിയിരിക്കുമ്പോൾ എന്താണ് പറഞ്ഞത്? യോഗം ചെയ്യുന്നത്, യോഗാനുഷ്ഠാനങ്ങൾ നടത്തുന്നത് മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ചുവട്ടിൽ തീ കൂട്ടുന്ന പോലെയാണ്. മനസ്സിനെ നിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ വേറെ ഒന്നുമില്ല എന്നാ പറയുന്നത്. അപ്പൊ യോഗ പ്രദർശനം ഭൗതികമായിട്ട് ലാഭകരമായിരിക്കാം അത്തരത്തിലുള്ളത്. പക്ഷെ ആത്മീയമായ ഉന്നതിയെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് അത് പ്രയോജനമില്ലാത്തതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തൻ നിരന്തരം എന്ത് ചെയ്യണം? പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ സ്വാധീനിക്കണം. കൃഷ്ണാവബോധവാനമായ ഒരാൾ പ്രത്യേക യജ്ഞമൊന്നും കൂടാതെ യോഗാ പരിശീലനത്തിന്റെ ഫലം അനായാസേന നേടുന്നു. പക്ഷെ ഒരു യോഗാ പരിശീലകന് കൃഷ്ണാവബോധവാനാകാതെ വിജയം കൈവരിക്കാൻ സാധിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി പ്രത്യേകം പ്രയത്നമൊന്നും ആവശ്യമില്ല. ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? പ്രത്യേക പ്രയത്നമൊന്നും കൂടാതെ തന്നെ ആ യോഗ പരിശീലനത്തിന്റെ ഫലം നേടാനായിട്ട് ആർക്ക് സാധിക്കും? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് സാധിക്കും. പക്ഷെ യോഗ പരിശീലകനാണെങ്കിലോ കൃഷ്ണാവബോധവാനാകാതെ ആ വ്യക്തിക്ക് എന്ത് സാധിക്കില്ല? വിജയം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗാചലിത മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാകതീം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ. അപ്പൊ അർജുനൻ ചോദിക്കാണ്, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? അപ്പൊ ഭഗവാൻ പറഞ്ഞ ശ്ലോകത്തിൽ അങ്ങനെയാണല്ലോ പറഞ്ഞത്. അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. 36ാമത്തെ ശ്ലോകത്തില് വിജയം നിശ്ചിതം, യോഗ ചെയ്യുന്ന മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാല് വിജയം നിശ്ചയമാണ്, അല്ലാത്തവർക്ക് പ്രയാസമാണെന്ന് പറഞ്ഞു അല്ലെ. ഇവിടെ അർജുനൻ ചോദിക്കുന്നത് അതാണ്, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്താണ്? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളും. പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താതെ പിന്മാറുകയും ചെയ്യുന്ന ആ യോഗിക്ക് എന്താണ് സംഭവിക്കുന്നത്? അതാണ് ഇപ്പൊ അർജുനന് അറിയേണ്ട കാര്യം. എന്താണ് ചോദിക്കുന്നത്? ഒന്ന്, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്താണ്? പിന്നെ പറയുന്നത്, അപ്പൊ ഒന്നാമത്തത് വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനി. അതീന്ദ്രിയ ജ്ഞാനിക്ക് എന്താണ് സംഭവിക്കുന്നത് ഒന്നറിയേണ്ടത്. രണ്ടാമത്തത് സാധാരണക്കാരെ പോലെ ആരംഭത്തില് വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതികളൊക്കെ കൈക്കൊണ്ടു. പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താതെ പിന്മാറുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? ഒന്ന്, സാധാരണ യോഗിക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ ആ പദ്ധതി കൈക്കൊണ്ടു, പിന്നീട് ലൗകികമായ വാസനകൾ കൊണ്ട് വഴിതെറ്റിക്കപ്പെട്ട് ആ യോഗത്തിന്റെ പരിപൂർണതയിൽ എത്തില്ല. ഇപ്പൊ നമ്മളെ പോലുള്ളവര് വിശ്വാസത്തോടെ നമ്മൾ ചെയ്യാൻ തുടങ്ങി, കുറച്ചെത്തിയപ്പോ നമ്മൾ ഓരോ കാരണങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? പിന്നെ വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയവാദി, വളരെ മുന്നിലെ പോയിട്ടുള്ള ആ അതീന്ദ്രിയവാദിക്ക് എന്താണ് സംഭവിക്കുക?
ഇതിലെ ഈ രണ്ട് ചോദ്യമാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോൾ ആധ്യാത്മിക മാർഗത്തിൽ ഇറങ്ങുന്നത് മായാശക്തിയോട് യുദ്ധം പ്രഖ്യാപിക്കലാണെന്ന് തന്നെ പറയാം. അതിനാൽ തന്റെ പിടുത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന മനുഷ്യനെ വിവിധങ്ങളായ പ്രലോഭനങ്ങൾ കൊണ്ട് മായാശക്തി തോൽപ്പിക്കാൻ തുനിയുന്നു. സ്വാഭാവികമായി തന്നെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രലോഭനത്താൽ വശീകൃതനാണ് ഭക്തനായ ജീവാത്മാവ്. ആധ്യാത്മിക ചര്യയിൽ നിയമങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും പ്രലോഭനങ്ങളാൽ വശീകരിക്കപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ട് താനും. യോഗചലിത മാനസ ആധ്യാത്മികമായ മാർഗത്തിൽ നിന്നുള്ള ഭ്രംശമാണിത്. ആത്മജ്ഞാനത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചാലുള്ള ഫലം എന്തെന്നറിയാൻ അർജുനൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അർജുനൻ എന്താണ് ആഗ്രഹിക്കുന്നത്? രണ്ട് തരത്തിലുള്ള കൂട്ടരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഈ രണ്ട് തരത്തിലും ഉള്ളവർക്ക് ഈ ആത്മജ്ഞാനത്തിന്റെ പാതയിൽ നിന്ന് മാറ്റം സംഭവിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് എത്താൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് അർജുനൻ അറിയേണ്ടത്. കച്ചിന്നോ ഭയവിഭ്രഷ്ട ചിന്ന ബ്രഹ്മിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണാപതി. അതായത് ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കൃഷ്ടം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുക. അപ്പൊ അർജുനന്റെ സംശയം എന്താണ്? ഭൗതികതയിൽ നിന്ന് മാറുകയും ചെയ്തു, ആത്മീയത്തിലേക്ക് എത്താനും സാധിച്ചില്ല. അപ്പൊ രണ്ടിടത്തും ഇല്ല, ആത്മീയത്തിലും ഇല്ല ഭൗതികത്തിലും ഇല്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അതീന്ദ്രിയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കൃഷ്ടം നേടാതെ എന്താണ് ഛിന്നഭിന്നമായ മേഘത്തെ പോലെ, ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിച്ചു പോവുക എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. കാരണം ഭൗതികതയിലും ഇല്ല, ആത്മീയതയിലും ഇല്ല. താൻ മൗലികമായി ആത്മസത്തയാണെന്നും ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നീ അവസ്ഥകളിൽ സ്വയം ആവിഷ്കരിക്കുന്ന കൃഷ്ണന്റെ ഒരംശമാണ് താൻ എന്നുള്ള ബോധത്തിന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ വഴിയെ കുറിക്കുന്നതാണ് എന്ത്? ബ്രാഹ്മണപതി. ബ്രഹ്മണപതി എന്ന് പറയുമ്പോൾ ഭഗവാൻ ആരാണ്? ഭഗവാൻ എന്ന് പറയുന്നത് മൗലികമായിട്ട് ആത്മസത്തയാണ്. മൂന്ന് ഭാവത്തില് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നീ ഭാവങ്ങളിൽ അവസ്ഥകളില് സ്വയം ആവിഷ്കരിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ ഒരു അംശമാണ് താൻ എന്നുള്ള ബോധത്തിന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ വഴി കുറിക്കുന്നതാണ് എന്ത്? ബ്രഹ്മണപതി. പരമമായ നിരപേക്ഷ തത്വത്തിന്റെ സമ്പൂർണ്ണ പ്രത്യക്ഷീഭാവമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ പരമപുരുഷനെ സ്വയം സമർപ്പിക്കുന്നവൻ വിജയം കൈവരിച്ച യോഗിയാണ്. അപ്പൊ ഭഗവാനെ സമർപ്പിക്കുന്നവനാണ് ആര്? വിജയം കൈവരിച്ച യോഗി. ബ്രഹ്മത്തെയോ പരമാത്മാവിനെയോ സാക്ഷാത്കരിച്ച് ഈ ജീവിത ലക്ഷ്യത്തിലെത്താൻ ചേരാൻ അനേകം ജന്മങ്ങൾ വേണ്ടിവരും. അതിനാൽ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള അത്യുത്തമ മാർഗം ഭക്തിയോഗം അഥവാ നേരിട്ടുള്ള കൃഷ്ണാവബോധ പദ്ധതിയാണ്. അപ്പോൾ പറയുന്നത് എന്തോടെ പറയുന്നത്? അനേകം ജന്മങ്ങൾ എടുത്തിട്ടാണ് എന്ത് വരുന്നത്? ബ്രഹ്മത്തെയോ പരമാത്മാവിനെയോ സാക്ഷാത്കരിച്ച് ഈ ജീവിതത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്. പറയുന്നുണ്ട് അല്ലെ, ഭഗവത് ബഹുനാം ജന്മനാമത്തെ ജ്ഞാനവാൻമാം പ്രപത്യത എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഏറെ ജന്മങ്ങൾ എടുത്ത ശേഷം മാത്രമാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? ഇവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള മാർഗത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. എങ്ങനെയുള്ളവർക്ക്? ഈ ബ്രഹ്മത്തിലോ പരമാത്മാവിലോ സാക്ഷാത്കാരം നേടുന്നവർക്ക്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഏതൻ മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയ സ്വാസ്യ ചേതാനാഹ്യുപപത്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം, അങ്ങ് തന്നെ ഇത് പൂർണ്ണമായി തീർത്തു തരണം. അങ്ങയെ അല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളവരായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. അപ്പൊ അങ്ങ് എന്റെ ഈ സംശയം തീർത്തു തരണം എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അതീന്ദ്രിയവാദിയുടെ ഗതി എന്താണ്? പിന്നെ ആരംഭത്തിൽ ചെയ്തു, പിന്നീട് എന്താണ് നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? രണ്ട് ചോദ്യങ്ങളാണ് അർജുനൻ ചോദിച്ചത്. കൃഷ്ണനോട് സദൃശ്യനായോ കൃഷ്ണനേക്കാൾ ഉന്നതനായോ ആരുമില്ല. ഭൗതിക പ്രകൃതിയുടെ കാരുണ്യം കൊണ്ട് കഴിഞ്ഞു പോകുന്ന തത്വജ്ഞാനികളോ പേരുകെട്ട മഹർഷിമാരോ നിശ്ചയമായും കൃഷ്ണന് കിടനിൽക്കാവുന്നവരല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിധി അന്തിമവും എല്ലാ സംശയങ്ങൾക്കുള്ള സമ്പൂർണ്ണ ഉത്തരവുമാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് ഭൂതം ഭാവി വർത്തമാനങ്ങൾ പൂർണ്ണമായിട്ടും അറിയാം. എന്നാൽ അദ്ദേഹത്തെ ആർക്കും അറിഞ്ഞുകൂടാ. കൃഷ്ണനും കൃഷ്ണാവബോധമാർന്ന ഭക്തനും മാത്രമേ വസ്തുതകളെ യഥാർത്ഥമായി അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് ആർക്കും മാത്രമേ അറിയുള്ളൂ? ഭഗവാനും അറിയാൻ സാധിക്കും, ഭഗവാന്റെ ഉത്തമ ഭക്തന്മാർക്കും അറിയാൻ സാധിക്കും. പിന്നുള്ളവർക്ക് ആർക്കും എന്തറിയില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല.
അപ്പൊ അത് ഇവിടെ പറയുന്നത്, അപ്പൊ ആർക്കും ഭൗതിക പ്രകൃതിയുടെ കാരുണ്യം കൊണ്ട് കഴിഞ്ഞു പോകുന്ന തത്വജ്ഞാനികളോ പേര് കേട്ട മഹർഷിമാർക്കോ ആർക്കും എന്തില്ല, ഭഗവാനോട് കിടനിൽക്കാൻ ആർക്കും സാധിക്കില്ല. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ അതീതനായിട്ടോ ആരും തന്നെ ഇല്ല. ആർക്കും ഭഗവാനെ കുറിച്ച് അറിയാനും സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹനാമുത്ര വിനാശസ്തസ്യ വിദ്യത്തെ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതീം താത ഗച്ഛതി. ഭഗവാൻ പറയാണ്, ഹേ പാർത്ഥ, മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവൻ ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. അപ്പോ ഏത് വ്യക്തിക്കായാലും മംഗളകരങ്ങളായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ആരായാലും ആ വ്യക്തിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, നാശം സംഭവിക്കില്ല. അത് ഏത് ലോകത്തിലായാലും, ഈ ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും നാശം ഉണ്ടാവില്ല. നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, ദുർഗതി ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയാണ്. വിഹിതമായ കർമ്മം വേണ്ടുവിധം അനുഷ്ഠിക്കാതിരുന്നതിന്റെ ദുഷ്ഫലം അനുഭവിക്കേണ്ടി വന്നാൽ പോലും പരാജിതനായ യോഗിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, നഷ്ടം സംഭവിക്കില്ല. എന്തെന്നാൽ മംഗളകരമായ കൃഷ്ണാവബോധം ഒരിക്കലും മാഞ്ഞു പോകുന്നതല്ല. അതിൽ മുഴുകിയവർ അടുത്ത ജന്മത്തിൽ നീചകുലത്തിൽ പിറന്നാൽ കൂടി കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനം തുടരും. മറിച്ച് കൃഷ്ണാവബോധം കൂടാതെ സ്വധർമ്മങ്ങൾ പിഴകൂടാതെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രം ശുഭകരകനായ ഫലം ലഭിക്കുകയില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് അടുത്ത ജന്മം നീചകുലത്തിൽ ജനിച്ചാൽ പോലും എന്താണ്, ആ വ്യക്തിക്ക് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ തുടരാനായിട്ട് സാധിക്കും. പക്ഷെ കൃഷ്ണാവബോധം ചെയ്യാതെ സ്വധർമ്മങ്ങള് പിഴകൂടാതെ അനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് എന്തുണ്ടാവില്ല, ശുഭകരമായ കർമ്മങ്ങൾ നേടണമെന്നില്ല. അപ്പൊ നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം, കൃഷ്ണാവബോധം അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ളത് ഇവിടെ പറയാണ്. പ്രാപ്യ പുണ്യാകൃതാം ലോകാനുഷ്ഠിതാ ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്ന വ്യക്തി പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ആദ്യം കൊടുക്കുന്നത്. അങ്ങനെ യോഗത്തിൽ പരാജിതനായിട്ടുള്ള വ്യക്തി പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അനേകം സംവത്സരങ്ങൾ വാഴും. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ പുണ്യം മുഴുവൻ നമ്മൾ അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും നമ്മൾ വന്ന് ഭൂമിയിൽ ജന്മമെടുക്കും. അപ്പൊ എങ്ങനെയാണ് ജന്മമെടുക്കുന്നത്? നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിലാണ് വന്ന് ജന്മമെടുക്കുന്നത്. അല്പകാലത്തിനുള്ളിൽ തോൽവിയേൽക്കുന്നവരാണ് പുണ്യാത്മാക്കൾക്ക് മാത്രമായുള്ള ഉപരിലോകങ്ങളിൽ പ്രവേശിക്കുന്നത്. അവിടെ അനേകം വർഷങ്ങൾ കഴിച്ചു കൂട്ടിയതിനു ശേഷം അവർക്ക് പിന്നീട് ഭൂമിയിലേക്ക് പിന്നെയും തിരിച്ചു വരണം. ഒരു ധർമ്മബോധമുള്ള വൈഷ്ണവ ബ്രാഹ്മണന്റെയോ കുലശ്രേഷ്ഠതയുള്ള ധനാഠ്യന്റെയോ കുടുംബത്തിലായിരിക്കും വന്നവരുടെ പിറവി. അപ്പൊ അവർക്ക് എവിടെ വന്ന് ജന്മമെടുക്കാൻ സാധിക്കും? ധർമ്മബോധമുള്ള വൈഷ്ണവരുടെ കുടുംബത്തില്, ബ്രാഹ്മണന്റെ കുടുംബത്തില്, ധനാഠ്യന്റെ കുടുംബത്തിലൊക്കെ ആയിരിക്കും വന്നിട്ട് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അവിടെ വന്നുകൊണ്ട് അവർക്ക് സ്വയം എന്ത് ചെയ്യാൻ സാധിക്കും? വീണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ തുടരാനായിട്ട് ഉള്ള അവസരങ്ങൾ അവർക്ക് ഉണ്ടാകും. ഇനി രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം പറയാണ്. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതത്തി ദുർലഭതരം ലോകേ ജന്മായതീദൃശം. അല്ലെങ്കിൽ ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്ന അതീന്ദ്രിയ ജ്ഞാനിക്ക് അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. അപ്പോൾ അതീന്ദ്രിയ യോഗിക്ക് അതീന്ദ്രിയ യോഗി പരാജയപ്പെട്ടാലോ അഭിജ്ഞരായിട്ടുള്ള അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ തന്നെയാണ് വന്നു പിറക്കുന്നത്. അങ്ങനെയുള്ള ജന്മം വളരെ സുദുർലഭമാണെന്നാണ് ഇവിടെ പറയുന്നത്. മഹാജ്ഞാനികളായ യോഗികളുടെ അഥവാ അതീന്ദ്രിയ ജ്ഞാനികളുടെ കുലത്തിൽ ഉള്ള ജനനത്തെ ഭഗവാൻ പ്രശംസിക്കുന്നത് അങ്ങനെ ജനിക്കുന്ന കുട്ടിക്ക് ജീവിതത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാകുന്നതാണ്. ആ കുട്ടിക്ക് എന്തുണ്ടാകും? ജീവിതത്തിന്റെ ആരംഭം മുതലേ തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാകും.
വിശേഷിച്ച് ആചാര്യന്മാരുടെയും ഗോസ്വാമികളുടെയും കുടുംബങ്ങളിലാണ് അവർ ജന്മമെടുക്കുക. അപ്പോൾ പാരമ്പര്യത്താലും പരിശീലനം കൊണ്ടും ഇത്തരം കുടുംബങ്ങൾ പാണ്ഡിത്യവും ഭക്തിയും ഉള്ളവരായിരിക്കും. അങ്ങനെ അവർ ആധ്യാത്മിക ആചാര്യനായി തീരുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള കുടുംബങ്ങളിൽ വന്ന് ജന്മം എടുക്കുമ്പോൾ അവർക്ക് എന്താണ്, വളരെ ചെറിയ പ്രായത്തിലെ തന്നെ അവർക്ക് എന്ത് സാധിക്കും, ആധ്യാത്മിക പ്രവർത്തനങ്ങൾ ചെയ്തു പോകാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ ഇവിടെ അവർ സ്വയം ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി ആ കുടുംബത്തിൽ നടക്കും. കാരണം ആ കുടുംബത്തിലുള്ളവർ എങ്ങനെയാണ്, ആ പാരമ്പര്യം കൊണ്ടും പരിശീലനം കൊണ്ടും പാണ്ഡിത്യവും ഭക്തിയും ഉള്ളവരാണ്. അപ്പൊ അവര് ആധ്യാത്മിക ആചാര്യന്മാരായി തീരുകയും ചെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ജീവിതത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ അവർക്ക് അതിനുള്ള അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. തത്ര തം ബുദ്ധിയോ സംയോഗം ലഭത്തെ പൗർവദേഹികം യതദേച്ച തതോ ഭൂയ സംസിദ്ധ കുരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ അയാൾ പ്രയത്നം തുടരുന്നു. അപ്പൊ ഇങ്ങനെ ജന്മമെടുക്കുന്ന യോഗിക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും, തന്റെ മുൻജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടും. ആധ്യാത്മികമായിട്ട് പൂർണ്ണ വിജയം നേടാൻ വേണ്ടിയിട്ട് അയാൾക്ക് പ്രയത്നം തുടരാനും സാധിക്കും. മുൻജന്മത്തിലെ അതീന്ദ്രിയാവബോധം പുനരുജ്ജീവിപ്പിക്കുന്നതിന് കിട്ടുന്ന നല്ല ജനനത്തിന് ഉദാഹരണമാണ് ആര്, ഭരത മഹാരാജാവിന്റെ കഥ. നമുക്കറിയാം, 3-ാം ജന്മം എടുത്തത്, വിശിഷ്ടമായ ബ്രാഹ്മണ കുലത്തില് 3-ാം ജന്മം എടുത്ത ഭരത മഹാരാജാവ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് യോഗികൾക്ക് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കുന്നതിന് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇത്തരത്തിലുള്ള യോഗികൾക്ക് എന്ത് സാധിക്കും, കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കാനായിട്ട് പല അവസരങ്ങളും, കുറെ അവസരങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ ഹവ്യശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദ ബ്രഹ്മാദി വർത്തതേ. മുൻജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ മുൻജന്മത്തിൽ സിദ്ധിച്ചിട്ടുള്ള ആ ദിവ്യാവബോധം കൊണ്ട് തന്നെ അയാൾക്ക് സ്വാഭാവികമായിട്ട് എവിടെയും അന്വേഷിച്ചു പോകാതെ തന്നെ യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനാകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ആ യോഗി എങ്ങനെയാണ്, ആചാരനിഷ്ഠങ്ങളായിട്ടുള്ള ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. കാരണം ശാസ്ത്രങ്ങളൊക്കെ ഓൾറെഡി അദ്ദേഹം പഠിച്ചിരിക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പൊ എല്ലാത്തിനും അതീതനായിരിക്കും ആ വ്യക്തി. ഭഗവാൻ ചണ്ടാളന്മാരുടെ സ്വാവിനെ ഭക്ഷിക്കുന്നവർ, കുടുംബങ്ങളിൽ പിറന്നവനായാലും അവിടുത്തെ തിരുനാമം ഉച്ചരിക്കുന്നവർ ആധ്യാത്മികമായി ഏറെ പുരോഗമിച്ചവരാണ്. അവർ തീർച്ചയായും എല്ലാ തരം തപസ്സുകളും യജ്ഞങ്ങളും ഒക്കെ ചെയ്തവരാണ്. എല്ലാ തീർത്ഥങ്ങളിലും സ്നാനം നടത്തിയവരാണ്. വൈദിക ഗ്രന്ഥങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞവരാണ്. അപ്പൊ അവിടെ പറയുന്നത്, ശ്രീമദ് ഭാഗവതത്തില് പറയുന്നതാണ്, എന്താണ്, ചണ്ടാളന്മാരുടെ കുടുംബത്തിൽ പിറന്നാലും ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നവരെന്താണ്, ആധ്യാത്മികമായിട്ട് ഏറെ പുരോഗമിച്ചവരായിരിക്കും. എല്ലാ തരത്തിലുള്ള തപസ്സും യജ്ഞങ്ങളും ഒക്കെ ചെയ്തവരാണ് അവര്. മാത്രമല്ല തീർത്ഥാടനങ്ങളിൽ സ്നാനം നടത്തി, എല്ലാ തീർത്ഥങ്ങളിലും സ്നാനം നടത്തിയവരാണ്. വൈദിക ഗ്രന്ഥങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞവരാണ്. ഭാഗവതത്തില് പറയുന്നതാണ്. പിന്നെ ഹരിദാസ് ഠാക്കൂർ മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. എങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 3 ലക്ഷം തവണ ഉരുവിടണമെന്ന വ്രതം ഒരിക്കലും പിഴയ്ക്കാതെ അനുഷ്ഠിച്ചു പോകുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭു നാമാചാര്യ പദവിയിലേക്കാണ് ഉയർത്തിയത്. ഹരിദാസ് ഠാക്കൂറിനെ നാമാചാര്യനായിട്ടാണ് ആരറിയപ്പെടുന്നത്, ഹരിദാസ് ഠാക്കൂർ അറിയപ്പെടുന്നത്. ഈ തിരുനാമങ്ങൾ നിരന്തരം ഉരുവിട്ടു പോന്നത് മുൻജന്മത്തിൽ അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അങ്ങനെ പരിശുദ്ധി ആർജിക്കാത്ത ഒരാൾക്ക് കൃഷ്ണാവബോധ തത്വങ്ങൾ സ്വീകരിക്കാനോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കാനോ സാധിക്കുന്നതല്ല. അപ്പോൾ ഭഗവാന്റെ നാമം ഉച്ചരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് പരിശുദ്ധി ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കാനും കൃഷ്ണാവബോധ തത്വങ്ങൾ സ്വീകരിക്കാനും സാധിക്കുകയുള്ളൂ. പ്രയത്നാദ്യത്യമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധി തതോ യാതി പരാംഗതി. സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പൂർണ്ണത നേടി പരമലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ തുടർന്ന് കൽമഷങ്ങളെല്ലാം നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാനായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന യോഗിക്ക് എന്ത് സാധിക്കും, കുറേ ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പൂർണ്ണത നേടി ആ പരമലക്ഷ്യത്തിലെത്താനായിട്ട് ആ യോഗിക്ക് സാധിക്കും. തപസ്യേഭ്യധികോ യോഗി ജ്ഞാനിഭ്യോപി മതോധികഃ കർമ്മിഭ്യാശ്ചാധികോ യോഗി തമസ്യോദ്യോഗി വാ ഭവാർജുന തസ്മാത് യോഗി ഭവാർജുന.
തപസ്യയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് ആര്? യോഗി. അതുകൊണ്ട് അർജുന ഏത് സാഹചര്യത്തിലും എന്ത് ചെയ്യുക? യോഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ ആ തപസ്യയേക്കാളും ശ്രേഷ്ഠനാണ്, ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് ആര്? യോഗി. അതുകൊണ്ട് എന്ത് വേണം? ഏതൊരു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കണം. അപ്പോൾ ഇനി ഇവിടെ പറയുന്നത് യോഗി നാമപി സർവേഷ മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമയയുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എൻ്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമനായ യോഗി. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ പറയുന്നത് ഉത്തമനായ യോഗി എന്ന് പറയുന്നത് പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. ഭഗവാനായിട്ട് ദൃഢതമമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതും അത്തരത്തിലുള്ള യോഗിയാണ്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. ഓരോ ജീവനും ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണ്. സ്വരൂപേണ ഓരോ ജീവനും ഭഗവത് സേവനത്തിന് ബാധ്യസ്ഥനാണ്. ഈ കടമ നിറവേറ്റാതിരുന്നാൽ അധപതനം നിശ്ചയം. അപ്പൊ എല്ലാവരും ഭഗവാന് നിത്യദാസന്മാരാണ്. ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ് എല്ലാവരുടെയും കടമ. അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അധപതനം നിശ്ചയമാണ്. എല്ലാത്തരം യോഗാചര്യകളുടെയും ഉച്ചകോടി ഭക്തിയോഗമാണ്. അതിലേക്കുള്ള വഴികളാണ് മറ്റ് യോഗങ്ങളെല്ലാം തന്നെ. അപ്പൊ യോഗം എന്നത് വാസ്തവത്തിൽ എന്താണ്? ഭക്തിയോഗം. മറ്റെല്ലാ യോഗങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഭക്തിയോഗത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മറ്റെല്ലാ യോഗകളുടെയും ലക്ഷ്യം. എല്ലാത്തിൻ്റെയും പരമമായിട്ടുള്ള ഉച്ചകോടി, അല്ലെങ്കിൽ ഉച്ചകോടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയോഗം തന്നെയാണ്. ഭക്തിയോഗത്തിൽ ഏർത്തിപ്പെടാൻ ഭാഗ്യമുണ്ടായവർ മറ്റുള്ളവയെല്ലാം പിന്നിട്ടിരിക്കും. അതുകൊണ്ട് യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. ഉദാഹരണം, നാം ഹിമാലയൻ എന്ന് പറയുമ്പോൾ ലോകമഹാപർവ്വതങ്ങളെ കുറിച്ചാണ് വിവക്ഷിക്കുന്നത്. അതിൽ ഉത്തുംഗ ശൃംഗം എവറസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള യോഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള യോഗം എന്ന് പറയുന്ന ഉച്ചകോടി എന്ത് തന്നെയാണ്? ഭക്തിയോഗം തന്നെയാണ്. മറ്റുള്ള എല്ലാ യോഗങ്ങളുടെയും എന്താണ് ലക്ഷ്യം എന്ന് പറയുന്നത്? ആ ഭക്തിയോഗത്തിലേക്ക് എത്തിച്ചേർക്കുക എന്നുള്ളതാണ് എല്ലാ യോഗങ്ങളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ അതില് നമ്മൾ ഇന്ന് പറഞ്ഞത് 32ാമത്തെ ശ്ലോകം തൊട്ട് അല്ലെ. എന്താ പറയുന്നത്? ഒരു ഉത്തമനായിട്ടുള്ള യോഗിയുടെ സ്വഭാവം എങ്ങനെയാണ് പറഞ്ഞത്? സ്വന്തം സുഖങ്ങളെയും അതുപോലെ തന്നെ സുഖദുഃഖങ്ങളും മറ്റുള്ള സുഖദുഃഖങ്ങളും എല്ലാം ഒരുപോലെ കാണുക. അതായത് എല്ലാറ്റിനെയും ഒരേപോലെ കാണുക. എൻ്റെ സുഖം എൻ്റെ ദുഃഖം, മറ്റുള്ളവരുടെ സുഖം ദുഃഖം എൻ്റേതുപോലെ തന്നെ കാണാം. എല്ലാ ജീവികളോടും കരുണയുണ്ടാവുക, സഹാനുഭൂതി ഉണ്ടാവുക. പിന്നെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ആത്മീയ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. എല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കുക. പിന്നെ കൃഷ്ണാവബോധം അത് മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. അതായത് സ്വന്തം മോക്ഷം മാത്രമല്ല മറ്റുള്ളവരുടെ ക്ഷേമവും ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ആര്? ഉത്തമനായിട്ടുള്ള യോഗി. അയാൾ ആരാണ്? അയാളാണ് യഥാർത്ഥ ഭക്തനായിട്ട് പറയുന്നത്. ഒരു യഥാർത്ഥ ഭക്തൻ അങ്ങനെയുള്ളവനാണ്. പിന്നെ അപ്പൊ അർജുനന്റെ സംശയമാണ് ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അർജുനൻ പറയുന്നത് മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചഞ്ചലമായിട്ടുള്ളതാണ്, മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തനിക്കിത് പ്രയാസകരമായിട്ടാണ് അർജുനൻ പറയുന്നത്. ആത്മീയ ജീവിതത്തില് മുന്നിലേക്ക് പോകാനായിട്ട്, കാരണം നിയന്ത്രിക്കാനാണ് പറഞ്ഞതല്ലേ മനസ്സിനെ. അപ്പൊ അത് ബുദ്ധിമുട്ടാണെന്നുള്ളത് അർജുനൻ ഭഗവാനോട് പറയാണ്. കാരണം മനസ്സെന്ന് പറഞ്ഞാൽ ചഞ്ചലമായിട്ടുള്ളതാണിത്. ധ്യാനയോഗം പ്രായോഗികമല്ല എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ മനസ്സിന്റെ ചഞ്ചല സ്വഭാവത്തെ കുറിച്ച് എന്താ പറയുന്നത്? മനസ്സ് ചഞ്ചലമാണ്, പിന്നെ അതുപോലെ തന്നെ ചഞ്ചലമാണ്, ശക്തവുമാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്നത് കാറ്റിനെ പിടിച്ചു നിർത്തുന്ന പോലെ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ് എന്ന് നമുക്ക് സ്വന്തം ശക്തി കൊണ്ട് മനസ്സിനെ ജയിക്കാൻ വളരെ പ്രയാസമാണ് എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ശരിയാണ്, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അർജുനൻ പറഞ്ഞത് ഭഗവാൻ അത് അംഗീകരിക്കുകയാണ്. പക്ഷേ എങ്ങനെ സാധിക്കും? അഭ്യാസം, വൈരാഗ്യം കൊണ്ട് അത് സാധിക്കുമെന്ന് പറഞ്ഞത്. അഭ്യാസേനത്തു കൗന്ദയ വൈരാഗ്യാണ് സിദ്ധിക്കുക എന്ന് പറഞ്ഞത് അല്ലെ. അതായത് അഭ്യാസത്തിലൂടെ നിരന്തരം പരിശീലിക്കുന്നത് കൊണ്ട്, പിന്നെ അതുപോലെ തന്നെ വൈരാഗ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അഭ്യാസം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യാം? മനസ്സിനെ വീണ്ടും വീണ്ടും ഭഗവാനിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. ഭൗതികമായിട്ടുള്ള അതിനെല്ലാം മാറ്റി, വൈരാഗ്യം എന്ന് പറഞ്ഞാലോ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങളോടുള്ള ആസക്തി എല്ലാം കുറച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എല്ലാതും എങ്ങനെ ചെയ്യാം? ഭഗവാനിലേക്ക്
അടുപ്പിക്കുക, ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യാനായിട്ട്. അതിന് നമുക്ക് ചെയ്യേണ്ടത് ഭഗവാന്റെ കഥകൾ കേൾക്കുക, നാമം ജപിക്കുക, ഇതൊക്കെ നമ്മളെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണ്. ഭഗവാനെ കുറിച്ച് എത്രത്തോളം കേൾക്കും തോറും നമുക്ക് അത്രത്തോളം ഭഗവാനോട് ആകർഷണം വർദ്ധിക്കുകയും ചെയ്യും. അപ്പൊ നിരന്തരം നമ്മൾ അഭ്യാസത്തിലൂടെ നമുക്കത് സാധിക്കുമെന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തില് ആത്മസാക്ഷാത്കാരത്തിനുള്ള യോഗ്യത, മനസ്സിനെ നിയന്ത്രിക്കാത്തവന് യോഗാസിദ്ധി പ്രയാസമാണെന്ന് പറഞ്ഞു. മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നവനാണ് എന്ത് വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്. ആത്മീയ ജീവിതത്തിൽ നമുക്ക് എന്ത് നിർബന്ധമാണ്? ആത്മനിയന്ത്രണം നിർബന്ധമായിട്ടുള്ള കാര്യമാണെന്നും പറഞ്ഞു. അപ്പൊ ഭക്തി യോഗത്തിലൂടെ നമുക്ക് മനസ്സിനെ എളുപ്പത്തിൽ കീഴടക്കാനായിട്ട് സാധിക്കും. അപ്പൊ യോഗത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തന് സ്വാഭാവികമായിട്ട് എന്ത് സാധിക്കും? ആ യോഗത്തിന്റെ ലക്ഷ്യത്തിലേക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നും പറഞ്ഞു. അടുത്ത ശ്ലോകം പറഞ്ഞത് യോഗഭ്രഷ്ടനായിട്ടുള്ളവരുടെ ഗതി എന്താണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഇങ്ങനെ വിശ്വാസത്തോടു കൂടി ആരംഭിച്ചു, പക്ഷെ പിന്നീട് വഴിതെറ്റിപ്പോയി. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് അർജുനൻ ചോദിക്കുന്നത്. പിന്നെ അതീന്ദ്രിയവാദിക്ക് എന്ത് സംഭവിക്കും യോഗത്തില്? ഈ രണ്ടു പേർക്കും എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പൊ രണ്ട് രോഗവും അവർക്ക് നഷ്ടമാകുന്നു. കാരണം ഭൗതികത്തിൽ നിന്നും പോവുകയും ചെയ്തു, ആത്മീയത്തിലേക്ക് അവർ എത്തിയില്ല. അപ്പൊ ഇതിന്റെ ഇടയില ഇപ്പൊ പറയുന്നത് എന്താണ്? മേഘത്തെ പോലെ ചിന്ന ഭിന്നമായി പോയ ചിതറിപ്പോയ മേഘത്തെ പോലെ ഇല്ലാതാകുമോ, നശിച്ചു പോകുമോ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അങ്ങനെ പാതി വഴിയിൽ നമുക്ക് നിൽക്കുന്നത് ആത്മീയമായ ജീവിതത്തിൽ മാർഗത്തിൽ പകുതി വഴിയിൽ നിൽക്കുമ്പോൾ അതിന്റെ ഫലം എന്താണെന്നാണ് ഇവിടെ ആരാ ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോൾ അർജുനന്റെ ആ സംശയം നീക്കി തരണമെന്നാണ് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. കാരണം ഒരു ശിഷ്യനാണ്, അപ്പൊ അത്രയും വിനീതത്തോടു കൂടിയാണ് അർജുനൻ അത് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഒരിക്കലും അവർക്ക് നാശം സംഭവിക്കില്ല. അവർ ചെയ്ത ഒരു കാര്യവും, അവരുടെ ശ്രമം ഒരിക്കലും വെറുതെ പോകില്ല. അപ്പൊ ഈ ലോകത്തായാലും പരലോകത്തായാലും അവർക്ക് ഒരിക്കലും നാശം ഉണ്ടാവില്ല. ഭഗവാൻ ഒരിക്കലും അങ്ങനെയുള്ളവരെ കൈവിടില്ല എന്നുള്ളത് ഭഗവാൻ പറയാണ്. അവർക്ക് എപ്പോഴും അടുത്ത ജന്മത്തിലും അവർക്ക് അതിന്റെ ബാക്കി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അടുത്തത് പറയാണ് അവർക്ക് എന്താണ്? അങ്ങനെ യോഗഭ്രഷ്ടനായിട്ടുള്ളവര് ആദ്യം അവർ ചെയ്ത കർമ്മത്തിന്റെ പുണ്യഫലം മുഴുവൻ അനുഭവിക്കണം. അങ്ങനെ ആ പുണ്യഫലം അനുഭവിച്ചതിന് ശേഷം വീണ്ടും വന്നിട്ട് അവര് ഭൂമിയിൽ ജന്മമെടുക്കും. അപ്പൊ അവരുടെ ജന്മം എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു? നല്ല കുടുംബത്തില്, നല്ല വൈഷ്ണവരുടെ കുടുംബത്തില്, അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ കുടുംബത്തില്, ധനാഢ്യരുടെ കുടുംബത്തിൽ വന്നിട്ടായിരിക്കും ജന്മം എടുക്കാനായിട്ട് സാധിക്കുന്നത്. അവർക്ക് അവിടെ നിന്നുകൊണ്ട് എന്ത് സാധിക്കും? അവർക്ക് വീണ്ടും ആത്മീയ പുരോഗതിക്ക് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം? സ്വയം തന്നെ ആത്മീയ പുരോഗതിക്ക് വേണ്ടി ശ്രമിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് അതീന്ദ്രിയ യോഗികളെ സംബന്ധിച്ചാണെങ്കിലോ അത്തരത്തിലുള്ള ജന്മം തന്നെ വളരെ ദുർലഭമാണെന്നാ പറയുന്നത്. അവരാണെങ്കിൽ കൂടുതൽ പുരോഗതി നേടിയ യോഗികൾ അങ്ങനെയുള്ള കുടുംബത്തിലാണ് ജന്മം എടുക്കുന്നത്. അവര് ആത്മീയമായ ജീവിതത്തിലേക്ക് സ്വാഭാവികമായിട്ട് ആകർഷണം ഉണ്ടാകുന്ന വിധത്തില് ഭക്തന്മാരുടെ കുടുംബത്തില്, ഗോസ്വാമിമാരുടെ കുടുംബത്തിലൊക്കെ ആയിരിക്കും വന്ന് ജന്മം എടുക്കുക. അപ്പോൾ ആത്മീയമായ വിദ്യ അവർ വളരെ ചെറുപ്പത്തിലെ തന്നെ അവർക്കത് അവർക്ക് സ്വയം അവിടെ പരിശീലിക്കാനായിട്ട് സാധിക്കും. അവരത് അന്വേഷിച്ചു പോകേണ്ട, അവർക്ക് അവിടെ തന്നെ അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് 42ാമത്തെ ശ്ലോകം അല്ലേ നമ്മൾ പറഞ്ഞത്? അപ്പൊ അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ അവർക്ക് എന്ത് സംഭവിക്കുന്ന പറഞ്ഞത്? മുൻജന്മത്തിലെ ആത്മീയ ബുദ്ധി കൈവരിക്കാൻ സാധിക്കും. അപ്പൊ മുൻജന്മത്തിൽ അവർ ചെയ്തതൊന്നും അവർക്ക് വെറുതെ ആവില്ല. അപ്പൊ അവിടെ നിന്ന് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും ഉത്സാഹത്തോടെ കൂടെ സാധന തുടരാനായിട്ട് സാധിക്കും എന്നുള്ളതും അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നു. 44ാമത്തെ ശ്ലോകത്തില് മുൻജന്മത്തിലെ അഭ്യാസം അറിയാതെ തന്നെ ഒരു സാധകൻ ആത്മീയ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. മുൻജന്മത്തിൽ സ്ഥിതിച്ച ആ ദിവ്യാവബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾക്ക് എന്ത് സാധിക്കും? ആ യോഗസിദ്ധിയില് ആകർഷനാകാൻ സാധിക്കും. ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് സാധിക്കും. ഇത് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? അയാൾക്ക് ഭക്തി യോഗത്തിലേക്ക് വേഗം തന്നെ കടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഭക്തി യോഗത്തില് വീണ്ടും ആ സാധകന് ഉറച്ചു നിൽക്കാനും ആത്മീയമായിട്ട് പുരോഗതി കൈവരിക്കാനും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിക്കും. പിന്നെ അടുത്തത് പറഞ്ഞത് നിരന്തര ശ്രമത്തിലൂടെ ആ സാധകന് പരിപൂർണ എന്ത് നേടാൻ സാധിക്കും? പരിപൂർണ ശുദ്ധി പ്രാപിക്കാനായിട്ട് സാധിക്കും. പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തനാകാനും ഭക്തിയോഗത്തിന്റെ പരിപൂർണത കൈവരിക്കാനും ഒടുവിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. അങ്ങനെ ആ വ്യക്തിക്ക് പരിപൂർണതയിലെത്താനായിട്ട് യോഗിക്ക് സാധിക്കും ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നില്ല? ഒരിക്കലും
ഒരിക്കലും പരാജയം അവിടെ സംഭവിക്കുന്നില്ല. അപ്പൊ എല്ലാ യോഗികളെയും വെച്ച് ശ്രേഷ്ഠൻ ആരാണെന്ന് ഭഗവാൻ പറയാണ്. തപസ്വിയേക്കാളും യോഗിയാണ് ശ്രേഷ്ഠൻ. പിന്നെ ജ്ഞാനിയേക്കാൾ യോഗിയാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ളത്. കർമ്മഫലം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കർമ്മിയേക്കാളും യോഗി തന്നെയാണ് ശ്രേഷ്ഠൻ. അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞത് യോഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. അപ്പൊ ഏതൊരു രീതിയിൽ നോക്കിയാലും ആര് തന്നെയാണ് ശ്രേഷ്ഠൻ? യോഗി തന്നെയാണ് ശ്രേഷ്ഠൻ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ് എന്ത് ചെയ്യണം? യോഗത്തിൽ ഉറച്ചു നിൽക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ തരത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ യോഗികളിലും കൃഷ്ണൻ ഭക്തിയോഗിയാണ് ഏറ്റവും ഉന്നതനായിട്ട് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടുകൂടി ഭഗവാനെ ഭജിക്കുന്നവനാണ് ശ്രേഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയുന്നു. അപ്പൊ മനസ്സ് എപ്പോഴും ഭഗവാന് സ്ഥിരമാകും എന്ന് മാത്രമല്ല ആ ഭക്തി സേവനമാണ് യോഗത്തിന്റെ പരിപൂർണത എന്നുള്ളതും ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ എല്ലാ തരത്തിലും എങ്ങനെയാണ് ഭഗവാനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ വിശ്വാസത്തോടെ ഭഗവാനെ നിലകൊള്ളുക, ഭഗവാനെ ധ്യാനിക്കുക, പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവനാണ് ആര്? ഏറ്റവും ഉത്തമനായ യോഗി എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ